നമ്മുടെ ജീവന് തന്നെ പ്രശ്നം ഉണ്ടാക്കാവുന്ന ഒരു കണ്ടീഷനാണ്. ഇതിനകത്ത് മെയിനായിട്ട് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ സെയിം പ്രോസസ്സാണ്. അവിടെ ശ്വാസം വലിക്കുന്ന ട്രാക്റ്റിനകത്തൊരു ബ്ലോക്ക് വരുന്ന അല്ലെങ്കിൽ നാരോയിങ് വരുന്ന കാരണമാണ് അവിടെ ഒരു ബ്ലോക്ക് വരുന്നത്. അപ്പം ഒബ്സ്ട്രക്ഷൻ വരുന്നത്, അതാണ് ഒബ്സ്ട്രക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ഉറക്കത്തിനകത്ത് ഇത് പറ്റുമ്പം കൂർക്കം വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ കൂർക്കം വലിച്ചുകൊണ്ടിരിക്കുന്നു, അത് കഴിഞ്ഞ് പെട്ടെന്ന് ശ്വാസം നിന്ന് പോകുന്നു. അപ്പോൾ നിന്ന് പോകുമ്പം നാച്ചുറലി ഓക്സിജൻ നമ്മുടെ ശരീരത്തിലോട്ടുള്ള ഓക്സിജൻ കുറയുകയാണ് ചെയ്യുന്നത്. ഓക്സിജൻ കുറയുമ്പോൾ നാച്ചുറലി ഹാർട്ട് കൂടുതൽ ഫങ്ഷൻ ചെയ്യേണ്ടി വരും. അത് കാരണം സെക്കൻഡറി പ്രോബ്ലംസ്, അതായത് ഹൈപ്പർ ടെൻഷൻ കൂടാം, ഹാർട്ടിൻ്റെ അസുഖങ്ങൾ കൂടാം, ഡയബറ്റീസ് കൂടാം. അതൊക്കെ ബോഡിക്ക് സ്ട്രെസ് കൂടുതൽ വരുന്ന കാരണം ഡയബറ്റീസും കൂടാം. അങ്ങനെ എല്ലാ ഹോൾ ബോഡീനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. അപ്പോൾ അത് കൂടാതെ ബ്രെയിനിലോട്ട് രക്തോട്ടം കുറയുന്നു. അതിപ്പോൾ ഒരു ഡേഞ്ചറസ് കണ്ടീഷൻ തന്നെയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. സോ ഇത് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, അതായത് ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഒരു കൂർക്കം വലിയുള്ള ആൾ വന്നു കഴിഞ്ഞാൽ അത് പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനുള്ള മെഡിക്കൽ മാനേജ്മെൻറ്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണുള്ളത്? അപ്പം മെഡിക്കൽ മാനേജ്മെൻറ്റിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് എലാബറേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ എങ്ങനെ എവാലുവേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പം എവാലുവേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ ആദ്യം നോക്കുന്ന ഏതൊക്കെ ലെവലിലാണ് ബ്ലോക്ക് വരുന്നത്. അപ്പം അതിന് ഒരു ബേസിക് ENT എക്സാമിനേഷൻ ചെയ്യും. ENT എക്സാമിനേഷനകത്ത് മൂക്ക് പരിശോധിക്കും, മൂക്കിനകത്ത് തടസ്സം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. മൂക്കിനകത്തുള്ള പാലത്തിൻ്റെ വളവും ഉള്ള ടിഷ്യൂസിൻ്റെ തടിപ്പൊക്കെ നോക്കും. പിന്നെ മൂക്കിൻ്റെ പുറകിലുള്ള ഏരിയ, അതായത് നേസോഫാരിങ്സ് എന്ന് പറയുന്ന ഏരിയയിൽ അവിടെ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കും. പിന്നെ ഈ സോഫ്റ്റ് പാലറ്റ്, അണ്ണാക്കിൻ്റെ ലെവലിലുള്ള എങ്ങനെയുണ്ട്, അവിടെ ടിഷ്യൂസ് കൊളാപ്സ് ചെയ്യുന്ന എങ്ങനെയുണ്ടെന്ന് നോക്കും. പിന്നെ നാക്കിൻ്റെ പുറകിലുള്ള നാക്കിൻ്റെ സൈസ് വലുതോ അല്ലെങ്കിൽ നാക്ക് പെട്ടെന്ന് പുറകിലോട്ട് വീഴാനുള്ള ടെൻഡൻസിയൊക്കെ ഉണ്ടോ എന്ന് നോക്കും. അപ്പം ഇതെല്ലാമാണ് നമ്മൾ ബേസിക്കലി നോക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യണമെങ്കിൽ ആദ്യം ഒരു എൻഡോസ്കോപ്പി വെച്ചിട്ടാണ് ഇതൊക്കെ നമ്മൾ എവാലുവേറ്റ് ചെയ്യുന്നത്. അതുകൂടാതെ ഒരു ഓവർനൈറ്റ് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയും. ഓവർനൈറ്റ് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത് രാത്രി വന്ന് ഇപ്പം ഇങ്ങനെ സ്ലീപ്പ് ആപ്നിയയുടെ ടെൻഡൻസി ഉള്ള ആളുകളെ നമ്മൾ വിളിച്ച് രാത്രി വന്ന് അഡ്മിറ്റ് ആകാൻ പറയും. ഒരു സ്ലീപ്പ് ലാബിൽ അഡ്മിറ്റ് ചെയ്തിട്ട് രാത്രി അവിടെ ഓക്സിജൻ സാച്ചുറേഷൻ, നമ്മുടെ ശരീരത്തിലുള്ള ഓക്സിജൻ ലെവൽ മോണിറ്റർ ചെയ്യാനായിട്ടും ECG അങ്ങനെ കുറേ ലീഡ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്തിട്ട് രാത്രി ഉറങ്ങിയേച്ച് അവർക്ക് തിരിച്ച് വീട്ടിൽ പോകാം രാവിലെ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്യുകയും ഈ പാരാമീറ്റേഴ്സ് എല്ലാം റെക്കോർഡ് ചെയ്യുകയും അതായത് ഓക്സിജൻ എന്തോരം വീഴുന്നുണ്ടെന്ന് നോക്കും, ഹാർട്ട് റേറ്റ് എന്തോരം കൂടുന്നുണ്ടെന്ന് നോക്കും. അങ്ങനെ എല്ലാ പാരാമീറ്റേഴ്സും സ്റ്റഡി ചെയ്തിട്ട് ഒരു പോളിസോംനോഗ്രാം എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് കിട്ടും. അപ്പോൾ അത് നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത് എന്തോരം മോശമാണ് പ്രശ്നം, എന്തോരം സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലം ആണെന്ന് അറിയുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് റിവ്യൂ ചെയ്ത് നമ്മൾ എന്തോരം ഏതൊക്കെ ലെവലിലാണ് ബ്ലോക്ക് ഉള്ളതെന്ന് ആദ്യം എക്സാമിൻ ചെയ്യും. അത് എൻഡോസ്കോപ്പി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞ പോലെ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം നോക്കുന്നത്. അപ്പം ഇതിനകത്ത് ഇപ്പം ഒബീസ് നല്ല വണ്ണമുള്ള ആളുകളാണെങ്കിൽ അവരുടെ ഫസ്റ്റ് ലെവൽ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അഡ്വൈസ് എന്ന് പറയുന്നത് വെയിറ്റ് റിഡക്ഷനാണ്. വെയിറ്റ് റിഡക്ഷൻ അല്ലാതെ വേറെ വഴിയില്ല. അത് ഹാവ് ടു റെഡ്യൂസ് വെയിറ്റ്. അപ്പോൾ അത് ഒരു മെയിൻ അഡ്വൈസാണ്. പിന്നെ ആൽക്കഹോൾ എടുക്കുന്ന ആളിലാണെങ്കിൽ ആൽക്കഹോൾ നിർത്താൻ പറയും, ആൽക്കഹോൾ കുറയ്ക്കാനും നിർത്താനും പറയും. ബിക്കോസ് അതെല്ലാം ടിഷ്യൂസിനെ ലാക്സ് ആക്കുകയും സ്ലീപ്പ് ആപ്നിയ കൂട്ടുകയും ചെയ്യും. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു കൺസർവേറ്റീവ് ലൈൻ, അതായത് സർജറി അല്ലാത്ത ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പം ചെയ്യുന്നത് പോസിറ്റീവ് എയർവേ പ്രഷർ, അത് കണ്ടിന്യൂസ് CPAP എന്ന് പറയും. CPAP അല്ലെങ്കിൽ ഓട്ടോപാപ്പ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ കൊടുക്കുന്ന മെഷീൻ വെച്ചിട്ട്, അതൊരു സ്ലീപ്പിംഗ് മെഷീൻ എന്ന് പറയാൻ വേണമെങ്കിൽ, അതൊരു മൂക്കിനകത്തൊരു നോസിൽ കാണും. അത് വെച്ചിട്ട് ഈ മെഷീൻ ഒരു ബേസിക് ഒരു പമ്പാണ്. അത് നമ്മുടെ ശ്വാസകോശം എയർവേനെ ഓപ്പണായിട്ട് വെക്കാനായിട്ട്, കൊളാപ്സ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഓപ്പണായിട്ട് വെക്കാനായിട്ട് ഉള്ളൊരു മെഷീനാണ്. ആ മെഷീൻ വെച്ച് രാത്രി ഉറങ്ങുമ്പോഴൊക്കെ എന്നും രാത്രി ഉപയോഗിക്കേണ്ട ഒരു മെഷീനായിട്ട് മാറാതെ, അപ്പം അത് ഉപയോഗിച്ചാൽ ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയ്ക്ക് ഒരു കൺസർവേറ്റീവ് മാനേജ്മെൻറ്റായിട്ട് ട്രീറ്റ് ചെയ്യാവുന്ന ഒരു കണ്ടീഷനായിട്ട് യൂസ് ചെയ്യാം. പക്ഷെ പലപ്പോഴും ഈ CPAP മെഷീൻ ഉപയോഗിച്ചാലും ഇതിനകത്തൊരു പ്രഷർ സെറ്റിംഗ് ഉണ്ട്. ആ പ്രഷർ ഭയങ്കര ഹൈ സെറ്റിംഗ് ഒക്കെ ആണെങ്കിൽ അതെന്തായാലും നമ്മൾ സർജറി തന്നെ വേണ്ടി വന്നേക്കാം. പക്ഷേ ഞാൻ എഗെയിൻ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ
ആഗ്രഹിക്കുന്നു. ഈ വെയിറ്റ് കൂടുതലുള്ള ആളിലാണെങ്കിൽ വെയിറ്റ് എന്തായാലും കുറച്ചേ പറ്റൂ. അപ്പോൾ അത് ഒരു വെരി അഗ്രസീവായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യേണ്ടി വരും. സർ, ഈ CPAP മെഷീൻ്റെ കാര്യം സാർ ഇപ്പോൾ പറഞ്ഞല്ലോ. CPAP മെഷീൻ നമ്മൾ ഇപ്പോൾ സാർ പറഞ്ഞതനുസരിച്ച് വീട്ടിൽ തന്നെ യൂസ് ചെയ്യുന്ന ഒരു മെഷീനാണ്. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അത് മാനേജ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? അപ്പോൾ ആദ്യം തന്നെ ഈ CPAP മെഷീൻ യൂസ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുമ്പോൾ തന്നെ ഈ ആദ്യം സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞിട്ട് CPAP മെഷീൻ വെച്ചിട്ടൊരു സ്ലീപ്പ് സ്റ്റഡി ചെയ്യും. അപ്പോൾ അറിയാം എന്തോരം വ്യത്യാസം വന്നിട്ടുണ്ട്, എന്തോരം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് പ്രഷർ സെറ്റിങ്ങും അങ്ങനെ എല്ലാം ഡിസൈഡ് ചെയ്യുന്നത് അത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ജനറൽ അഡ്വൈസായിട്ട് തരാനുള്ള CPAP മെഷീൻ യൂസ് ചെയ്യുമ്പം പലരും CPAP മെഷീൻ ആദ്യം ഉപയോഗിക്കുമ്പം ദേ ഫീൽ ഡിസ്കറേജ്ഡ്. ബിക്കോസ് ഇതിനകത്ത് ഈ ഒരു സാധനം മൂക്കിനകത്ത് ഫിറ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ള ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ് എന്നൊക്കെയുള്ള ഒരു പലപ്പോഴും ഫീഡ്ബാക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൂക്കിനകത്ത് ഫിറ്റ് ചെയ്യുന്ന നോസൽ ഷുഡ് ബി സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ഒന്ന്. പിന്നെ മെഷീൻ ഷുഡ് ബി റിലേറ്റീവ്ലി സൈലൻറ്റ്, അധികം ഒച്ചയില്ലാത്ത ഒരു മെഷീൻ ആയിരിക്കണം. പിന്നെ ഹ്യൂമിഡിഫിക്കേഷൻ, നമ്മൾ ഹ്യൂമിഡിഫിക്കേഷൻ ഇല്ലാത്ത ഒരു മെഷീൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ എല്ലാം ഉണങ്ങിപ്പോകുന്ന ഒരു ടെൻഡൻസി വരാൻ സാധ്യതയുണ്ട്. അപ്പം ഒരു ഹ്യൂമിഡിഫയറും കൂടെ ഉള്ള ഒരു മെഷീൻ മേടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതെല്ലാം മാർക്കറ്റിലുണ്ട്, നല്ല കമ്പനീസ് ഉണ്ട് വിച്ച് പ്രൊവൈഡ് ഗുഡ് CPAP മെഷീൻസ് ആൻഡ് സർവീസും എല്ലാം അവൈലബിൾ ആണ്. ഓക്കെ സർ, പറഞ്ഞതനുസരിച്ച് നമുക്ക് മെഡിക്കൽ മാനേജ്മെന്റ് ഉണ്ട്. സർ കുറച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. സർജിക്കൽ ഓപ്ഷൻസിനെ പറ്റി പറഞ്ഞു. സർജിക്കൽ ഓപ്ഷൻസിനെ പറ്റിയിട്ട് കുറച്ചും കൂടെ ഒന്ന് ഞങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമോ? സർജിക്കൽ ഓപ്ഷൻസിനകത്ത് നമ്മൾ അഗെയിൻ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ആദ്യം ക്ലിനിക്കിൽ വരുമ്പം അസസ് ചെയ്യും, അതെല്ലാം ചെയ്ത് കഴിഞ്ഞു, സ്ലീപ്പ് സ്റ്റഡി എല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് സർജിക്കൽ ഓപ്ഷനിലോട്ട് കിടക്കുമ്പം അതിനകത്ത് നോക്കാനുള്ളത് ഏതൊക്കെ ലെവലിലാണ് ബ്ലോക്ക് വരുന്നതെന്നുള്ള. അപ്പോൾ ഇതിനകത്ത് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അവൈക്കായിട്ട് ഫുള്ളി അലേർട്ടായിട്ടിരിക്കുന്ന ഒരാളിൻ്റെ അടുത്ത് എൻഡോസ്കോപ്പി ചെയ്യുമ്പോഴും പലപ്പോഴും ആ എക്സാക്ട് എവിടെയൊക്കെ ആയിട്ടാണ് ബ്ലോക്ക് വരുന്നതെന്ന് കണ്ടുപിടിക്കാൻ വിഷമം. അതുകൊണ്ട് നമ്മളെപ്പോഴും സർജിക്കൽ ഓപ്ഷൻ ഇൻഡിക്കേഷൻ ഉള്ള ആളുകൾക്ക് ആദ്യം ഒരു ഡ്രഗ് ഇൻഡ്യൂസ്ഡ് സ്ലീപ്പ് എൻഡോസ്കോപ്പി എന്ന് പറയും, ഡൈസ് എന്ന് പറയും. അപ്പോൾ അതിനകത്ത് ഒരു മരുന്ന് കൊടുത്ത് ഉറക്കിയിട്ട് പേഷ്യൻറ്റിനെ ഏതൊക്കെ ലെവലിലാണ് ബ്ലോക്ക് ഉള്ളതെന്ന് എൻഡോസ്കോപ്പി ചെയ്ത് കണ്ടുപിടിക്കും. അത് ഉറക്കിയിട്ട്, മയക്കിയിട്ടല്ല, ഉറക്കിയിട്ട്. അപ്പം അനസ്തീഷ്യ, ജനറൽ അനസ്തീഷ്യ കൊടുത്തിട്ടല്ല, ജസ്റ്റ് ഉറങ്ങാനുള്ള ഒരു മരുന്ന് കൊടുത്തിട്ട്, ഇഞ്ചക്ഷനാണ് പക്ഷേ അത് കൊടുത്തിട്ട് ഒരു ഓൾമോസ്റ്റ് നാച്ചുറൽ സ്ലീപ്പിൻ്റെ ഒരു പൊസിഷനിൽ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കും. അത് കഴിഞ്ഞിട്ടാണ് ആക്ച്വലി ഫൈനലി തീരുമാനിക്കുന്ന എന്തൊക്കെയാണ് സർജറി ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് ഡീൽ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് കറക്റ്റ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇപ്പം ഫോർ എക്സാമ്പിൾ മൂക്കിൻ്റെ പാലം വളവോ അല്ലെങ്കിൽ മൂക്കിനകത്ത് ടിഷ്യൂസൊക്കെ തടിപ്പോൾ അതൊക്കെ നമുക്ക് അല്ലാതെ തന്നെ അറിയാവുന്നതാണ്. അപ്പം എൻഡോസ്കോപ്പി ചെയ്യുമ്പം നേരത്തെ തന്നെ എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ അറിയാം, അത് കറക്റ്റ് ചെയ്യണമെങ്കിൽ കറക്റ്റ് ചെയ്യാം. പക്ഷേ ഈ സ്ലീപ്പ് എൻഡോസ്കോപ്പി ചെയ്ത് കഴിയുമ്പം അറിയുന്നത് അണ്ണാക്കിൻ്റെ ആ ലെവലിലുള്ള ബ്ലോക്ക്, അതിപ്പം ആൻട്രോപോസി, അതായത് മുമ്പിൽ നിന്ന് പുറകിലോട്ടുള്ള ബ്ലോക്കാണ് കൂടുതൽ, സൈഡിൽ നിന്നുള്ള കൊളാപ്സാണ് കൂടുതൽ. അതെല്ലാം നോക്കിയിട്ട് അതിന് വേണ്ടിയുള്ള സർജിക്കൽ കറക്ഷൻ ചെയ്യും. അപ്പോൾ അത് അണ്ണാക്ക് ചിലപ്പോൾ മുമ്പിലോട്ടാക്കേണ്ടി വരും. പാലറ്റോ ഫെറിംഗോപ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു സർജറി ചെയ്യേണ്ടി വരും. അതായത് അവിടെ ആ സ്പേസ് കൂട്ടാൻ വേണ്ടിയുള്ള സർജറി. അപ്പോൾ അത് സർജറിയുടെ പാർട്ടായിട്ട് ചെയ്യും. പിന്നെ ഇപ്പോൾ ടങ് ലെവലിൽ നാക്കിൻ്റെ പുറകിൽ നാക്കിൻ്റെ സൈസ് വലുത് അല്ലെങ്കിൽ നാക്ക് കൊളാപ്സ് ചെയ്യുന്ന കൂടുതൽ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ നാക്കിൻ്റെ പുറവശത്തെ ടിഷ്യൂസ് കുറയ്ക്കാനായിട്ടും അവിടെ കൂടുതൽ ഒരു സ്കാർ ടിഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് പ്രൈമറി ചെയ്യുന്നത് നമ്മളൊരു കൊബ്ലേറ്റർ എന്ന് പറയുന്ന ഒരു മെഷീൻ വെച്ചിട്ടും റേഡിയോ ഫ്രീക്വൻസി എന്ന് പറയുന്ന ഒരു ടൂൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെയ്യുന്ന ഈ പറയുന്ന ലെവൽസ് ഓഫ് ബ്ലോക്കിലുള്ള സ്പേസ് കൂട്ടാനുള്ള സർജറിയാണ് ചെയ്യുന്നത്. ശരി, ഇതിന് എത്ര ദിവസം ഹോസ്പിറ്റൽ വാസം വേണ്ടി വരും? പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട്, ഈ സർജറി കഴിഞ്ഞിട്ട് പിന്നെ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഹോസ്പിറ്റൽ സ്റ്റേ ജനറലി ഒരു 3 to 4 days ആണ്. അപ്പോൾ അതിനകത്ത് ഇപ്പം കുറച്ച് ഞാൻ പറഞ്ഞ പോലെ അധികം വണ്ണമുള്ള ആളുകളെ കഴിയുന്നതും ഓപ്പറേറ്റ് ചെയ്യത്തില്ല. ബിക്കോസ് അതൊരു കോൺട്രാ ഇൻഡിക്കേഷനായിട്ട് തന്നെ കൺസിഡർ ചെയ്യാം, വണ്ണം കുറച്ചാലേ പറ്റത്തുള്ളൂ. പക്ഷേ ചില കണ്ടീഷൻസിൽ ഇപ്പം നല്ല വണ്ണമുള്ള ആളുകൾ വിത്ത് സിവിയർ OSA ഉണ്ട്, അവർക്ക് CPAP മെഷീൻ ഉപയോഗിക്കാൻ വിഷമാവുന്നു. അങ്ങനെയുള്ളപ്പം ഒരു എക്സ്ട്രീം
സിറ്റുവേഷനിൽ ഇവിടെ ട്രിക്യോസ്റ്റമി വരെയും ചെയ്യേണ്ടി വരും. ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ. ട്രിക്യോസ്റ്റമി എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ശ്വാസകോശത്തിൽ ഇവിടെ ഒരു ചെറിയ ഓട്ടം ഉണ്ടാക്കി ഇതിലേക്കൂടെ ശ്വാസം വലിക്കാൻ പാകത്തിനാക്കി കൊടുക്കും. അപ്പം ട്രിക്യോസ്റ്റമി വരെയും ചെയ്യേണ്ടി വന്നേക്കാം. പിന്നെ ഇപ്പം സാധാരണ സ്ലീപ്പ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ വണ്ണം വെച്ചാൽ പിന്നെയും പ്രശ്നമാവാം. ഇപ്പം സ്ലീപ്പ് സർജറി ചെയ്ത് കഴിഞ്ഞ് പിന്നെയും കുറേ ഒരു 1-2 വർഷം കഴിഞ്ഞ് പിന്നെയും ഒരു ഭയങ്കരമായിട്ട് വണ്ണം വെച്ച് കഴിഞ്ഞാൽ പിന്നെയും അവിടെ പ്രശ്നങ്ങൾ വരാം, പിന്നെ അവിടെ ബ്ലോക്ക് വരാം. അപ്പം അതെല്ലാം ശ്രദ്ധിക്കേണ്ട ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഫോളോ അപ്പ് ഉണ്ട്. ഒരു ഇനീഷ്യൽ ഫോളോ അപ്പ് ആദ്യം സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞ് 1 മാസം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞൊക്കെ ഓരോ ഫോളോ അപ്സ് ഉണ്ട്. സർജറി കഴിഞ്ഞാൽ നമ്മുടെ ഡയറ്റ് മോഡിഫിക്കേഷനും കാര്യങ്ങൾക്കും എല്ലാം പ്രത്യേക ഒരു ശ്രദ്ധ വേണ്ടി വരും. സർ, അതുപോലെ തന്നെ നമ്മൾ കേൾക്കുന്നതാണ്, അതായത് ആൾക്കാർക്ക് കൂർക്കം വലിക്കുന്ന ആൾക്കാർക്ക് അത് അറിയാൻ പറ്റില്ല, കൂടെ ഇരിക്കുന്ന അല്ലെങ്കിൽ കിടക്കുന്ന ആൾക്കാർക്കേ അത് അറിയാൻ പറ്റുള്ളൂ. ഈ കൂടെ ഉള്ള ആൾക്കാരുടെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കാരണം, അല്ലെങ്കിൽ അവർ ഈ കൂർക്കം വലി ഉള്ള ആൾക്കാർ, ഇപ്പൊ സാർ പറഞ്ഞനുസരിച്ച് ഒരു അപകട സാധ്യത ഉള്ള ഒരു കാര്യം കൂടെയാണ് ഈ കൂർക്കം വലി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ശ്വാസം നിന്ന് പോവാ. കൂടെ ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അവരുടെ ഒരു എക്സ്ട്രാ കെയർ കൊടുക്കേണ്ട എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടോ? അതൊരു ആക്ച്വലി ഒരു നല്ലൊരു ടോപ്പിക്കാണ്. അതൊരു സെപ്പറേറ്റ് ടോപ്പിക്കാണ്. അതായത് കൂർക്കം വലിക്കുന്ന ആളുകൾ പലപ്പോഴും അറിയുന്നില്ല അവരുടെ സ്വന്തം എന്തുമാത്രം കൂർക്കം വലി ഉണ്ടെന്ന് അവർ തന്നെ അറിയുന്നില്ല. കൂടെയുള്ള ആളിലാണ് അത് ശ്രദ്ധിക്കുന്നതും. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ശ്വാസം നിന്ന് പോകുന്നതാണെങ്കിലും പലപ്പോഴും കൂടെയുള്ള ആളിലാണ് അറിയുന്നത്. ഈ ചിലവർ മാത്രമേ ഉള്ളൂ ഈ കൂർക്കം വലിയും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉള്ളവർ രാത്രി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കുക, ശ്വാസം കിട്ടാതെ എഴുന്നേറ്റിട്ട് പിന്നെയും കിടന്നുറങ്ങുന്നു. പക്ഷെ പലപ്പോഴും അവർ ഫുള്ളി അവേക്ക് ആവുന്നില്ല. അപ്പം ഈ കൂടെയുള്ള ആളിലാണ് കണ്ടുപിടിക്കുന്നത് ഇങ്ങനെ ഇടയ്ക്ക് എഴുന്നേൽക്കുന്നുണ്ട്, ശ്വാസം ഇടയ്ക്ക് നിന്ന് പോകുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യം. പിന്നെ വേറെ ഒരു സൈഡ് ഓഫ് ദി സെയിം തിങ്, ഈ കൂർക്കം വലി കാരണം ഡിവോഴ്സസ് നടക്കാറുണ്ട്.